ആദ്യം കയറ്റുമ്പോൾ കയറിയില്ലെങ്കിൽ വായിലിട്ടിട്ട് വീണ്ടും കയറ്റും. ഫുള്ള് കേറ്റലാണല്ലോ, രാവിലെ ഇറങ്ങും കുറെ എണ്ണം. ആദ്യം കേറ്റുമ്പോ കേറിയില്ലെങ്കിൽ വായിലിട്ടിട്ട് ഇടുമ്പോ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസാവും. ഇടുമ്പോ ടൈറ്റ് ആവും, ഇട്ട് കഴിഞ്ഞാൽ ലൂസാവും. ചട്ടി ചട്ടി ഒന്നും അല്ല അല്ല, ഞാൻ ഇടുമ്പോ അങ്ങനെയാണ്. ആദ്യം ഇടുമ്പോ ടൈറ്റ് ആയിരിക്കും, നല്ല ലൂസാവും. വള ഇങ്ങനെ ഇടുമ്പോ ലൂസാവുന്ന കയ്യിൽ ഇടുമ്പോ ടൈറ്റ് ആയിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസാവും. വള തെറ്റ് സാധനം സംഭവം. ഇമാതിരി സാധനങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കാൻ ഒരു ഒരു വെറൈറ്റി വൈബാണ്, നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. പക്ഷേ ചില ഊള സാധനങ്ങൾ ചോദിക്കുമ്പോഴാണ് വളരെ മോശമായി തോന്നുന്നത്. ബോയ്സ് ഏത് ബൈക്കിലാണ് കൂടുതൽ അട്രാക്റ്റീവ്? ബുള്ളറ്റ്. എനിക്ക് അത് ഇഷ്ടം. ഡ്രീം ബൈക്ക് ഉണ്ടെങ്കിലും ഇല്ല, ബുള്ളറ്റ്. എന്തുകൊണ്ട് അങ്ങനെ? എന്ത് വേണ്ട, അങ്ങനെ ഒന്നുമില്ല, കാണാൻ രസമല്ലേ. അതെന്താണെന്നറിയോ, ബൈക്കിനെ കുറിച്ച് ചോദിച്ചാൽ ഇവർക്ക് ഒരു ബുള്ളറ്റും ഒരു കെ ടി എമ്മും മാത്രമേ അറിയത്തുള്ളൂ. അതാണ് സംഭവം. ഇവിടെ പല ബൈക്കുകളും വേറെയുണ്ട്, എന്നാലും ബുള്ളറ്റ് ഒന്ന് വാങ്ങിയാലോ, ഉപകാരപ്പെടും. ഞാൻ ഓടിക്കും, അതുകൊണ്ടാ ഇഷ്ടം. എനിക്കങ്ങനൊന്നും ഇല്ല, ഏത് വണ്ടിയായാലും. സംഭവം കറക്റ്റാണ്. കുറച്ച് കാലം മുമ്പ് മുതലുള്ള ഒരു സമ്പ്രദായമാണ് ഒരു ബുള്ളറ്റ്, ഒരു ഐഫോണ്, പിന്നെ കുറച്ച് കട്ടത്താടി മതി. അത് അത് മതി, ഒരുപാട് ആളുകൾക്ക് അത് മതി. പണിയില്ലെങ്കിലും കുഴപ്പമില്ല. നെക്സ്റ്റ്. എത്ര ഏജുള്ള പയ്യനെ കല്യാണം ചെയ്യാൻ താല്പര്യം? ഒരു 24. ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ഡിഫറൻസോ? ഒരു 4 വയസ്സ്. 4 വയസ്സ്. എന്തുണ്ടായിരുന്നു? അങ്ങനെ എനിക്ക് ഒരു സെയിം ഏജ് ആണ് താല്പര്യം. എന്തുണ്ടായിരുന്നു? സെയിം ഏജ് ആകുമ്പോൾ കപ്പിൾസ് തമ്മിലുള്ള ക്ലാഷ് ഒക്കെ കുറയ്ക്കാൻ പറ്റും. സെയിം മെച്യൂരിറ്റി ആയിരിക്കും എനിക്ക്, അങ്ങനെയാണ് തോന്നുന്നത്. സെയിം മെച്യൂരിറ്റി ആയിരിക്കുമോ? ഐ ഡോണ്ട് നോ. അവൻ വഴിയില്ല. ഒരു 3-4 വയസ്സ് ഡിഫറൻസ്. 3 വയസ്സ് വേണോ? നാഗരം അങ്ങനെ ഒരു 24-25. കല്യാണം കഴിക്കുന്ന ക്വാളിഫിക്കേഷൻ ഒരു ഡിഗ്രി. ആ കുഴപ്പം. ക്വാളിഫിക്കേഷൻ മാത്രം നോക്കുള്ളൂ? അല്ലല്ല, ക്യാരക്ടർ പിന്നെ പൈസ. ഒരു പ്ലസ് ടു എങ്കിലും പാസ് ആയിരിക്കണം. ആ അത് മാത്രം മതി. അങ്ങനെ പ്ലസ് ടു എങ്കിലും പാസ് ആയിരിക്കണം. മുമ്പേല്ല നാദാ. അല്ല അത് മാത്രമല്ല, മിനിമം പ്ലസ് ടു. ആ ഡിഗ്രി. ഡിഗ്രിയാണ് ഫസ്റ്റ്. ഡിഗ്രി അതൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, പ്ലസ് ടു അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. 10th വേണ്ട, പ്ലസ് ടു ഡിഗ്രി. ലൈഫ് ലോങ്ങി പെണ്ണില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഏയ് നോ, ഇല്ല, പറ്റില്ല. എന്തുണ്ടാ പറഞ്ഞ? പെണ്ണില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല അത്ര തന്നെ. നമ്മ പണ്ടുടങ്ങി കാണുന്നതല്ലേ, കല്യാണം കഴിക്കണു, കൊച്ചുണ്ടാവണു, പിന്നെ ഇതന്നെ. അപ്പം പിന്നെ പെണ്ണ് വേണമല്ലോ. ജീവിതത്തിലൊരു മുഖ്യ സംഭവം പെണ്ണാണ്. കേട്ടിട്ടില്ലേ, ഏതൊരാണിൻ്റെ ഇതും ബാക്കിൽ പെണ്ണുണ്ടാവും. ആ സംഭവം തന്നെ, അത് കാരണമാണ് പെണ്ണ് വേണമെന്ന് പറയുന്നത്. അവിടെ ബാക്കിലുണ്ടാവും പെണ്ണുണ്ടാവും. ഇപ്പോഴും ഇല്ല, ഇപ്പോഴും വിഷമാണ്. ആരെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പോഴും വരാം, ഇപ്പോഴും സിംഗിളാണ്. പ്രൊപ്പോസൽ ചെയ്തില്ലേ? പ്രൊപ്പോസൽ ചെയ്തിയോ? എന്നാ പിന്നെ ആരൊന്നും ഞാൻ സ്വീകരിക്കും, എനിക്ക് അങ്ങനെ ഒന്നും ഇല്ല. ഇവൻ ഇതുവരെ പെണ്ണ് കിട്ടിയില്ല ശരിക്ക്. ഒരുപാട് ആയല്ലോ, ഇവന്റെ വീഡിയോസ് ഒക്കെ ഒരുപാട് കേറി കറങ്ങുന്നുണ്ടല്ലോ, ഇതുവരെ റെഡി ആയിട്ടില്ല. ഞാൻ എക്സ്ട്രീം മലയാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഉള്ള ഇത് എന്റെ വീഡിയോ ഇറങ്ങിയിണ്ടായി. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി മാത്രം.
ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വരാം. ഞാൻ ഇപ്പോഴും സിംഗിളാണ്, ഒരുവട്ടം കൂടെ പറയാം. ഡ്യൂക്ക് ഉണ്ട്, ഇപ്പം പുതിയ 390 എടുത്തുണ്ട്. അപ്പം എല്ലാവർക്കും പറ്റുകയാണെങ്കിൽ വരാം. ഇതേ ഇപ്പോഴും സീറ്റ് ഒഴിവാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ സീറ്റൊക്കെ എടുത്ത് ഊരിക്കാട്ടിക്കളയും. അതിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഓക്കെ ബൈ. വണ്ടിയല്ല കുണ്ടിയിലെ കാര്യം, ട്രെൻഡ് മാറി. വെറുതെ അല്ല, എന്താ നെക്സ്റ്റ്? പിന്നെ ബ്രേക്കപ്പ് ഇല്ലേ, കൂടുതൽ ബോയ്സ് ആണ് ഗേൾസ് ആണ് കൂടുതൽ ബ്രേക്കപ്പ് വരുന്നത്? ഗേൾസ് തന്നെയാണ്. കമന്റ് ബോക്സിൽ ഇപ്പൊ വരും, ആൺകുട്ടികളാണ് കൂടുതൽ ബ്രേക്കപ്പ് വരുന്നത്, പെൺകുട്ടികളല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്, ആരാണ് ഏറ്റവും കൂടുതൽ ബ്രേക്കപ്പ് വരുന്നത്? പെൺകുട്ടികളാണോ അല്ലെങ്കിൽ ആൺകുട്ടികളാണോ? എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. എന്തുകൊണ്ടാണ്? അത് വീട്ടിലെ സിറ്റുവേഷൻ കൊണ്ടാവാം. ഞാൻ ബോയ്സ് ഒരു തരം പത്രം കാട്ടും അത് പിടിക്കുമ്പോഴാവാം, അങ്ങനെയൊക്കെ. ആദ്യം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. എന്നാലും നമ്മൾ നെക്സ്റ്റ് നോക്കാം. ഇഷ്ടമല്ലാത്തതെന്നും പറയാൻ പാടാ. സാധാരണ അരി വെക്കുന്ന 10 മണിക്കൂർ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുന് പെമ്പിള്ളാര് നല്ല ഫാൻസ് ഉണ്ടല്ലേ. അടിപൊളി വീഡിയോസ് ആണ്, ഫുഡ് ഐറ്റംസ് പൊളിയായിട്ട് കാണുമ്പോ തന്നെ നമുക്ക് കഴിക്കുന്ന നടക്കുന്ന ഒരു ഫീലാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബർ? ഫിഷിംഗ് ക്രിക്സ് കാണാറുണ്ട്, പിന്നെ ഫിറോസിക്ക കാണാറുണ്ട്, ഫുഡ് ഇഷ്ടമാണ് അതുകൊണ്ട് കാണാറുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട യൂട്യൂബർ ആരാ? അഷ്കർടെക്. ഓക്കെ, എന്തുകൊണ്ടാണ്, റീസൺ എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണം? വീഡിയോ ഒക്കെ നല്ല രസമാണ് കാണാൻ. മുത്ത നിനക്ക് ഞാനൊരു സിപ്പ് മേടിച്ച്. ഇങ്ങനെയൊക്കെ പോയി ഈ പുറത്തോടൊക്കെ പോയി ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണ്ടല്ലേ, കൊള്ളാട്ട. നെക്സ്റ്റ് അൺബോക്സിംഗ് ഡ്യൂഡ്. അപ്പോൾ ഗൈസ് ഇതൊക്കെ ആയിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ആദ്യ വാരങ്ങളിൽ കണ്ട വീഡിയോസുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായം? ഈ കോലും കുറച്ചക്രവും കൊണ്ടുകൊണ്ട് ഈ പാർക്കിലും റോഡ് സൈഡിലൊക്കെ ഉള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഏത് സൈറ്റാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾ പോൺ വീഡിയോ കാണാറുണ്ടോ, നിങ്ങളുടെ വീട്ടുകാർ കാണാറുണ്ടോ, അയൽവാസി കാണാറുണ്ടോ, പഞ്ചായത്തിലുള്ളവർ കാണാറുണ്ടോ, അതെന്തുകൊണ്ടാണ് കാണാത്തത്, കാണുന്നവരെ തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ, അങ്ങനെയായിട്ട് തോന്നിയിട്ടുണ്ടോ, അറിയാതെങ്കിലും കണ്ടിട്ടുണ്ടോ, കണ്ടുപോയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആളുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇങ്ങനെയുള്ള സാധനങ്ങൾ ആവശ്യമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഓക്കെ, കമൻറ്റ് ചെയ്യാം. അപ്പോൾ കോളേജും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്, അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു അയച്ചേരിയ. ഓക്കെ ബൈ.